കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ലൈവ് വന്നിട്ടില്ലേ? ജൂലി മാതാജിക്ക് വൈഫൈ ഇല്ലെന്ന് മാതാജി, അതുകൊണ്ടാ കേറാൻ കുഴപ്പമില്ല മാതാജി. ഓക്കെ, ക്ലാസ് തുടങ്ങാം. എല്ലാവരും ഒന്ന് മ്യൂട്ടിലാവാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയുമ്പോൾ മാത്രം അൺമ്യൂട്ട് ചെയ്യുക, പിന്നെ മ്യൂട്ട് ചെയ്യുക. കാരണം ആരും അൺമ്യൂട്ട് ചെയ്യാൻ ഉണ്ടാവില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ ആരെങ്കിലും കോഹോസ്റ്റ് ആക്കാൻ ചെയ്യാൻ സാധിക്കും നിങ്ങൾക്ക് ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആരെയാണ് ഞാൻ കോഹോസ്റ്റ് ആക്കേണ്ടത്? പറഞ്ഞോളൂ. ആരെങ്കിലും റെഡിയാണോ? ഷീബ അല്ലേ? ഓക്കെ മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഡിസ്റ്റർബൻസ് വരുമ്പോൾ അവരൊന്ന് മ്യൂട്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണി. നാരായണം നമസ്കൃഭ്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മള് 40ാമത്തെ ശ്ലോകമാണ് ബാക്കി വെച്ചിരുന്നത് അല്ലെ? ഇന്നലെ നിങ്ങള് കുറച്ചു പേരൊക്കെ ഡിസ്കസ് ചെയ്തു എന്ന് പറഞ്ഞു. എല്ലാവർക്കും ഇഷ്ടമായോ ഇന്നലത്തെ ക്ലാസ്? ഹരേ കൃഷ്ണ. 5 ചാപ്റ്റർ വരെ ചെയ്തുള്ളൂ. 5. അതെ, ഇന്നിപ്പോ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോവാം മാതാജി. കാരണം എന്റെ അടുത്ത ഭാഗവതം പുസ്തകമില്ല, ഞാൻ നാട്ടിലാണ്. അതുകൊണ്ട് ഇനി അത് കിട്ടിയതിന് ശേഷം നമുക്ക് നല്ലൊരു ഒരു ക്ലാസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ. ഇതൊരു പെട്ടെന്നാണ് എന്റെ അമ്മയ്ക്ക് വയ്യാണ്ടായിട്ട് ഞാൻ ഇവിടെ വന്നിക്കുകയാണ്. അതുകൊണ്ടാണ് അത് സഡൻ ആയിട്ടുള്ള ഒരു വരവായതുകൊണ്ട് ഞാൻ പുസ്തകം ഒന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. അതുകൊണ്ടാണ് കേട്ടോ. സോറി. മാതാജിയുടെ സ്ഥലം എവിടെ മാതാജി? ഹരേ കൃഷ്ണ. മാതാജിയുടെ സ്ഥലം എവിടെ? തൃശ്ശൂരാണ് മാതാജി. തൃശ്ശൂരാണ് ഞാനുള്ളത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 40ാമത്തെ ശ്ലോകം നോക്കാം കേട്ടോ ഇന്ന്. ഓം നമോ ഭഗവതേ വാസുദേവായ. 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 നമോ ഭഗവതേ വാസുദേവായ. ഉവാച സൂത ഉവാച ഏവമാഭാഷിത പൃഷ്ടഃ സരാജ്ഞാ ശ്ലഷ്ണയാ ഗിരാ പ്രത്യഭാഷത ധർമ്മജ്ഞോ ഭഗവാൻ ബാദരായണിഃ.
ഹരേ കൃഷ്ണ. സൂത ഉവാച. ശ്രീ സൂത ഗോസ്വാമി പറഞ്ഞു, ഏവം അപ്രകാരം ആഭാഷിതക സംസാരിച്ച്, പൃഷ്ടക വേണ്ടി അന്വേഷിച്ചു, സഹ അദ്ദേഹം രാജാവിനാൽ ശ്ലഷ്ണയ മധുരമായ ഗീരാഭാഷയാൽ വചനത്താൽ പ്രത്യഭാഷത മറുപടി പറയാൻ ആരംഭിച്ചു. ധർമ്മജ്ഞ ധർമ്മജ്ഞൻ ധർമ്മതത്വങ്ങൾ അറിയുന്നവൻ, ഭഗവാൻ വൈഭവശാലിയായ വ്യക്തിത്വം, ബാദരായണിഹി വ്യാസസുതൻ. കണ്ടു, ബാദരായണ ഉവാച എന്ന് പറയില്ലേ, അപ്പൊ ബാദരായണി എന്ന് പറയുന്നത് ശുകദേവ ഗോസ്വാമിയാണ്. വിവർത്തനം. ശ്രീ സൂത ഗോസ്വാമി പറഞ്ഞു, രാജാവ് അപ്രകാരം മധുരവചനങ്ങളാൽ അഭിസംബോധന ചെയ്യുകയും ഋഷിയോട് ആരായുകയും ചെയ്തു. അനന്തരം പ്രഭാവശാലിയും ഉത്കൃഷ്ട വ്യക്തിത്വവും ധർമ്മജ്ഞനുമായ ശ്രീ വ്യാസസുതൻ മറുപടി പറയാൻ ആരംഭിച്ചു. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം 19-ാം അധ്യായത്തിന്റെ ശുകാഗമനം എന്ന ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. സമാപ്തം പ്രഥമസ്കന്ധം. അപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ അവസാനത്തെ 2 ചോദ്യങ്ങൾ എന്തായിരുന്നു? ഹരേ കൃഷ്ണ. എന്തായിരുന്നു ചോദ്യങ്ങൾ ചോദിച്ചത്? മരണം ആസന്നമായിരിക്കുന്ന ഒരാൾക്ക് തിരസ്കരമായി എന്താണ് ചെയ്യേണ്ടത്? എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ചോദിച്ചത് അല്ലെ. അതുപോലെ ഇതിന്റെ മൊത്തം അപ്പൊ ഇനിയിപ്പോ നമ്മൾ 19-ാമത്തെ അധ്യായം കഴിഞ്ഞു. 19-ാമത്തെ അധ്യായത്തില് എന്തൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്? ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ഹരേ കൃഷ്ണ. മരണം ആസന്നമാകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? എല്ലാവരോടും പരീക്ഷിത് മഹാരാജാവ് മരണത്തെ എങ്ങനെ സ്വീകരിക്കും? മകന് വിട്ടുകൊടുത്തിട്ട് ഗംഗാനദി തീരത്ത് പോയി എല്ലാം ഉപേക്ഷിച്ച് ഗംഗാനദി തീരത്ത് പോയി ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. അതെ, ശരണം പ്രാപിക്കുകയാണ് അല്ലെ. ശരണം പ്രാപിക്കുമ്പോ എന്ത് മനോഭാവത്തോടു കൂടിയിട്ടാണ് പോകുന്നത്? തന്നെ ശപിച്ചിട്ടുള്ള ശൃംഖിയോടൊന്നും ഒരു വിദ്വേഷവും ആർക്കില്ല? പരീക്ഷിത് മഹാരാജാവിന് ശാപം ഒരു ഉപകാരമായിട്ട് കണക്കാക്കിക്കൊണ്ട്. അതാണ് പോയിന്റ്. വളരെ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കേട്ടോ മാതാജി. നമ്മള് അപ്പൊ ശുദ്ധ ഭക്തന്മാര് നമ്മളുടെ ജീവിതത്തിൽ വരുന്ന ഓരോ കാര്യങ്ങളും ഭഗവാനോട് കൂടുതൽ അടുക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് കാണുന്നത്. കാരണം അപ്പോ ഈ ശാപം കിട്ടിയ കാരണം കൊണ്ട് ഇനി 7 ദിവസം കൂടിയല്ലേ ഉള്ളൂ. അപ്പൊ ഇനി രാജ്യം ഭരിക്കണം എന്ന് ആരും പറയില്ല അല്ലെ? രാജാവിനോട് പറയോ? ഇല്ല, ഇനി 7 ദിവസമേ ഉള്ളൂ മരിക്കാനായിട്ട്. അപ്പൊ എന്തായാലും ഒരു അനന്തരാവകാശിയെ കണ്ടെത്തണം, അവരെ ഏൽപ്പിക്കണം. അപ്പൊ രാജാവ് എന്താണ് വിചാരിക്കണെന്നുണ്ടെങ്കിൽ, ഈ രാജഭരണമൊക്കെ ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് ഇനി ഭഗവാന്റെ സേവനങ്ങളിൽ മാത്രമായിട്ട് എന്റെ ജീവിതം കഴിച്ചു കൂട്ടാമല്ലോ എന്നുള്ള ഒരു സന്തോഷമാണ് ആർക്ക് തോന്നണത്? പരീക്ഷിത് മഹാരാജാവൻ. അതാണ് ആ ഒരു ശുദ്ധ ഭക്തി എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും ഭഗവാനിലേക്ക്, അവര് എത്ര വലിയ ഒരു പൊസിഷനിൽ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാലും അവരുടെ മനസ്സ് മുഴുവൻ എവിടെയായിരിക്കും? ഭഗവാന്റെ അടുത്ത് എത്തണം. അതുപോലെ തന്നെ അവർക്ക് നന്നായിട്ട് അറിയാം നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള ഈ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതാണ് അല്ലെ. അപ്പോ ഇതിലെന്താണ്? അപ്പൊ ശൃംഖിയുടെ ശാപം കേട്ടിട്ടുള്ള പരീക്ഷിത് മഹാരാജാവ് 7 ദിവസത്തില് തക്ഷൻ കടിക്കും എന്നാണ് പറഞ്ഞത് അല്ലെ. മരണം വരയ്ക്കും ഉപവാസം ഇരിക്കാനായിട്ട് തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ എന്ത് പറഞ്ഞു? ആ സാധുക്കളോടൊക്കെ അനുവാദം ചോദിച്ചു. ഞാൻ ഇങ്ങനെയാണ് ഒരു തീരുമാനം എടുത്തുള്ളത്, അത് ശരിയാണോ തെറ്റാണോ നിങ്ങളും പറയണം എന്ന്. അപ്പൊ അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റിയില്ല. ആ സമയത്താണ് അവിടേക്ക് ആര് വരുന്നത്? സുഖദേവ ഗോസ്വാമി വരുന്നത്. അതുപോലെ പറയുന്നത് എല്ലാ മുനിമാരും വന്നിരുന്നു. വ്യാസദേവൻ, അത്രി, വസിഷ്ഠൻ, പരാശരൻ അല്ലെ, എല്ലാവരും എത്തിയിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് സാധാരണ ഇത്? പിന്നെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഇതിൽ പറയണത് എന്താണെന്നുണ്ടെങ്കിൽ, സാധാരണ മുനിമാരെ, മഹർഷിമാരെ, അങ്ങനത്തെ ആൾക്കാര് ആരും രാജാക്കന്മാരെ കാണാനായിട്ട് വരില്ല. എന്താ കാരണം? അവരെപ്പോഴും ഭൗതികതയിലെ ആകർഷിക്കുന്നു വിചാരിച്ചിട്ട് അവരെപ്പോഴും 2 കാര്യങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കും. എന്താണ്? നജനം ന ധനം ന സുന്ദരി. ഈ 3 കാര്യങ്ങള് അല്ലെ. പൈസയിൽ നിന്ന്, എന്താണ്, കീർത്തിയിൽ നിന്ന്, അതായത് നമ്മൾക്ക് എന്തെങ്കിലും യശസ് കിട്ടുക, ഫെയിം കിട്ടുക, അതിൽ നിന്ന് അവർ അകന്ന് നിൽക്കും. അതുപോലെ തന്നെ സ്ത്രീകളിൽ നിന്നും അവർ അകന്ന് നിൽക്കും എന്നാണ് പറയുന്നത്. ആര്? ഭക്തരായിട്ടുള്ള ആൾക്കാര്. അപ്പോ അങ്ങനെയായിരുന്നിട്ടും പരീക്ഷിത് മഹാരാജാവിന്റെ അടുത്തേക്ക് അവര് വന്നു. എന്തുകൊണ്ടാണ്? അദ്ദേഹം ഒരു വൈഷ്ണവനായതുകൊണ്ടാണ് അവരെല്ലാവരും വന്ന് അദ്ദേഹത്തെ ബഹുമാനിച്ചത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി ശുകദേവ ഗോസ്വാമിയുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ജനിച്ച ഉടനെ വീട് വിട്ട ആളാണ് അല്ലെ. അതുപോലെ തന്നെ ബ്രഹ്മത്തിലാണ് അവർ ആദ്യം വിശ്വസിച്ചിരുന്നത്. അതായത് ബ്രഹ്മവാദിയായിരുന്നു. എങ്ങനെയാണ് ഒരു ഭക്തനായി മാറിയത്? ആ 2 ശ്ലോകങ്ങൾ കേട്ടിട്ടാണ് അല്ലെ.
അവര് ശിഷ്യന്മാർ വന്നു കഴിഞ്ഞിട്ട് വ്യാസദേവൻ ശിഷ്യന്മാരെ അയക്കും. എന്നിട്ട് ബർഹാപീഠവും പിന്നെ എന്താണ് അഹോബഗീയം എന്നുള്ള ഈ രണ്ട് ശ്ലോകങ്ങൾ കേട്ടിട്ടാണ് ആ ഭഗവാന്റെ വർണ്ണന കേട്ട് കഴിഞ്ഞിട്ട് ആ ഭഗവാനെ അറിയണം, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വ്യാസദേവന്റെ അടുത്തേക്ക് തിരിച്ചു വരുന്നത്. അച്ഛന്റെ അടുത്തേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ഭാഗവതം മുഴുവൻ കേട്ടിട്ടാണ് ആ ശുദ്ധഭക്തി എന്നുള്ള ലെവലിലേക്ക് ആര് വരുന്നത്? അത് ഏത് ശുകദേവ ശ്ലോകം ഗോസ്വാമി വരുന്നത് കേട്ടോ. അപ്പൊ എത്രാമത്തെ ഇനി ശ്ലോകം? വളരെ ചെറുപ്പാണെങ്കിലും ശുകദേവ ഗോസ്വാമി ഇത്രയും 16 വയസ്സായിട്ടുള്ളൂ. എന്നിട്ട് പോലും എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ആദരിച്ചു. വ്യാസദേവരും നാരദരും അല്ലാത്തവരെല്ലാവരും അല്ലേ? എന്താ കാരണം? രൂപത്തിലല്ല, അറിവിലാണ് കാര്യം. നമ്മളുടെ അറിവിലാണ്. നമ്മൾ ഏത് ലെവലുള്ള ആൾക്കാരാണ് എന്നുള്ളതിനനുസരിച്ചിട്ടാണ് നമ്മളുടെ ബഹുമാനം കൊടുക്കേണ്ടത് എന്നുള്ളത്. അതിന് പ്രായം നോക്കേണ്ട ആവശ്യമില്ല. ഒരു ഗുരു എന്ന് പറയുമ്പോൾ പ്രായം നോക്കിയിട്ടല്ല, അദ്ദേഹത്തിനെ അറിവിനെ മാനിച്ചിട്ടാണ് നമ്മൾ ഒരു ഗുരുവിനെ തീരുമാനിക്കേണ്ടത് എന്നുള്ളതും കൂടി നമ്മൾ ഇതിന്ന് പഠിക്കണം കേട്ടോ. പിന്നെന്താണ്? പിന്നെ ഈ 2 ചോദ്യങ്ങളാണ്. മരിക്കാൻ പോകുന്ന ഒരു മനുഷ്യൻ എന്ത് കേൾക്കണം, എന്ത് ജപിക്കണം, എന്ത് ഓർക്കണം എന്നുള്ളത്. അതുപോലെ തന്നെ ജീവിച്ചിരിക്കുന്ന ഒരാളുടെ ഏറ്റവും വലിയ കർമ്മം എന്താണ് അവർ ചെയ്യേണ്ടത് എന്നുള്ളതുമാണ് അല്ലെ. അപ്പൊ ഈ 2 ചോദ്യങ്ങളാണ് ചോദിച്ചത്. അപ്പൊ ഈ 2 ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇനി വരാൻ പോകുന്നത് കേട്ടോ അടുത്ത ഇതില്. മാതാജി ആ ശ്ലോകം ഏതാ ഒന്നും പറഞ്ഞ മാതാജി? ശുകദേവ ഗോസ്വാമി അഹോ 2 ശ്ലോകങ്ങൾ അല്ലേ? ആദ്യത്തെ ശ്ലോകം മാതാജി. മാതാജി നെറ്റിൽ നോക്കി കഴിഞ്ഞാല് മാതാജിക്ക് ശ്ലോകം കിട്ടും കേട്ടോ. എനിക്ക് നമ്പർ ഓർമ്മയില്ല. നാളെ ഓർമ്മിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ കറക്റ്റ് ആയിട്ട് നോട്ട് ചെയ്തിട്ട് പറയാം കേട്ടോ ഏതാ ശ്ലോകം എന്നുള്ളത്. തുടക്കം എങ്ങനെയായിരുന്നു മാതാജി? ബർഹാപീഠം. അത് ഭഗവാന്റെ ഭംഗിയെ കുറിച്ചിട്ടാണ്. അതായത് മയിൽപീലികൾ ചൂടിയിട്ടുള്ള ആ മഞ്ഞപ്പട്ടുടയാടെ അണിഞ്ഞിട്ടുള്ള ആ ഭഗവാന്റെ ഭംഗിയെ കുറിച്ച് വർണ്ണിക്കുന്ന ശ്ലോകമാണ് മാതാജി. അത് മറ്റേ ശ്ലോകം വന്നു കഴിഞ്ഞിട്ട് ഗോപിക ഇതിലുള്ളതാണ്, ഗോപികമാര് സ്തുതിക്കുന്നതാണ്. അത് വന്നിട്ട് അഹോബഗീയം എന്നാണ് ആ ശ്ലോകം തുടങ്ങുന്നുണ്ടാവുക. അഹോബഗീയം സ്തനകാളകൂട്ടം എന്ന് പറഞ്ഞിട്ടാണ് ആ ശ്ലോകം ഉണ്ടാവുക കേട്ടോ. ഓക്കെ മാതാജി, താങ്ക് യു. അത് ഗോപിക ഗീതത്തിലല്ലേ മാതാജി ഉള്ളത്? ഗോപികാഗീതം അല്ലേ? ഗോപികാഗീതത്തിൽ ഉണ്ടാവും. അതെ, അതായത് കുട്ടിയെ വന്നു കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഈ ഇവര് പൂതന ഇതാവൂലോ, ആ സമയത്ത് നമ്മള് സ്തുതി വരുന്നുണ്ട്, അതിൽ വരുന്നുണ്ട്. അതില് ഒരു ശ്ലോകമായിട്ടാണ് ഇത് വരിക മാതാജി. അഹോബഗീയം സ്തനകാൾ, അതായത് ആ പൂതനയ്ക്ക് പോലും, വിഷം കൊടുത്ത പൂതനയെ പോലും അമ്മയായി സ്വീകരിച്ചു എന്നുള്ള രീതിയിൽ ഭഗവാനെ വർണ്ണിക്കുന്ന ഒരു ശ്ലോകമാണ് മാതാജി. അത് നമ്പർ വേണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ, ഷെയർ ചെയ്യാം കേട്ടോ. ഇതാണ്. അപ്പം ഇത് കഴിഞ്ഞു. പിന്നെ നമ്മൾക്ക് ഇന്ന് എന്തായാലും നമ്മൾക്ക് എന്ത് ചെയ്യാം, 2ാമത്തെ അധ്യായം നമ്മൾ തുടങ്ങാൻ പോവുകയാണ് ഇന്ന്. അപ്പൊ ഈ 2 ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഒരു മിനിറ്റ്, ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണം അല്ലേ? ഹരേ കൃഷ്ണ. ഞാൻ 2ാമത്തെ അധ്യായത്തിൻ്റെത് ഷെയർ ചെയ്യാം കേട്ടോ. 3ാമത്തെ സ്കന്ധം, 2ാമത്തെ സ്കന്ധം അല്ലേ? 2ാമത്തെ സ്കന്ധത്തിലെ ആദ്യത്തെ അധ്യായം നമ്മള് പഠിക്കാൻ പോണത്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടോ? ഇനി നമ്മൾ അടുത്ത സ്കന്ധത്തിലേക്ക് പോവുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി എന്താണ്, ഭഗവത് സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യത്തെ പടി എന്നുള്ളതാണ് 2ാമത്തെ സ്കന്ധത്തിലെ ആദ്യത്തെ ഇത് തുടങ്ങുന്നത് കേട്ടോ. കാവ്യാരംഭത്തിലെ മംഗളാചരണം എന്ന് പറയുന്നത് എന്താണ്? ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ ഓം നമോ ഭഗവതേ വാസുദേവായ നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. എവിടെ കേട്ടിട്ടുള്ളത്? തുടക്കത്തില് ധ്രുവന് പറഞ്ഞു കൊടുക്കുന്നത്, നാരദ മഹത്തിൽ ധ്രുവന് പറഞ്ഞു കൊടുക്കുന്നത്. ലഭിക്കുന്നത് ഈ ഓം നമോ ഭഗവതേ വാസുദേവായ തുടർച്ചയായിട്ട് ജപിച്ചിട്ടാണ് 6 മാസം കേട്ടോ. ഓം, അല്ലയോ എന്റെ ഭഗവാനെ, നമഃ, ഞാൻ അങ്ങേ സാധനം പ്രണമിക്കുന്നു. ഭഗവതേ, ദിവ്യോത്തമ പുരുഷനെ. വാസുദേവപുത്രനായ ശ്രീകൃഷ്ണ ഭഗവാനെ. വിവർത്തനം. ശ്രീ
പ്രപാദിക്ക് ജയ്. സർവ്വവ്യാപിയായ പരമദിവ്യോത്തമ പുരുഷ, അല്ലയോ ഭഗവാനെ, ഞാൻ അങ്ങയെ സാദരം പ്രണമിക്കുന്നു. അതായത് ഇതിന്റെ അർത്ഥമാണ് പറയുന്നത്, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ ഞാൻ അങ്ങയെ സാദരം പ്രണമിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് ധ്രുവൻ ജപിച്ചിരുന്നത്. ഇതിന് അത്രയും എന്താണ് ശക്തിമത്തായിട്ടുള്ള ഒരു ഇതാണ് മംഗളാചരണാണ് ഇത്, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് പറയുന്നത്. പക്ഷെ എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് സമയത്തും ജപിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് അതിനെ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം നമ്മൾ ശുദ്ധമായിട്ട് ജപിക്കണം എന്നൊക്കെ പറയും ഇത്തരം ഇതൊക്കെ, ഓം നമോ നാരായണായ അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ. അതുകൊണ്ടാണ് നമ്മൾക്ക് ഇത് തന്നിട്ടുള്ളത്, ഹരേ കൃഷ്ണ മന്ത്രം തന്നിട്ടുള്ളത്. ഭാവാർത്ഥം ചില പ്രപാദിക്ക് ജയ്. വാസുദേവായ എന്നതിനാൽ വസുദേവ പുത്രനായ ശ്രീകൃഷ്ണ ഭഗവാനെ എന്ന് അർത്ഥമാക്കുന്നു. വസുദേവനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ നാമജപത്തിലൂടെ ഒരുവന് ദാനം, വൈരാഗ്യം, തപശ്ചര്യ എന്നിവയുടെ എല്ലാ നല്ല ഫലങ്ങളും പ്രാപ്തമാകുന്നതിനാൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ഈ മന്ത്രജപത്താൽ രചയിതാവ് അല്ലെങ്കിൽ പ്രാസംഗികൻ അല്ലെങ്കിൽ ശ്രീമദ് ഭാഗവതം ആഖ്യാതാവ് സർവ ആനന്ദത്തിന്റെയും സംഭരണിയായ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണന് തന്റെ ആദരപൂർവമായ നമസ്കാരങ്ങൾ അർപ്പിക്കുകയാണ്. ശ്രീമദ് ഭാഗവതത്തിന്റെ 1-ാം സ്കന്ധത്തിൽ സൃഷ്ടിയുടെ തത്വങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത് കൊണ്ട് അതിനെ സൃഷ്ടി എന്ന് വിളിക്കാം. അപ്പൊ നമ്മളൊക്കെ അറിയാം അല്ലെ, ഭാഗവതത്തിലെ ആദ്യത്തെ 2 സ്കന്ധങ്ങള് എന്തായിട്ടാണ് പറയണത്? ഭഗവാന്റെ തൃപ്പാദങ്ങളായിട്ടാണ് പറയുക, പാദങ്ങളായിട്ടാണ് പറയുക കേട്ടോ. അപ്പോ ഇത് 2-ാമത്തെ സ്കന്ധാണ്. അപ്പൊ ആദ്യത്തെ സ്കന്ധത്തിൽ നമ്മൾ എന്താണ് സൃഷ്ടിയുടെ തത്വങ്ങൾ അതിൽ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ എന്ത് പറയുന്നു? ആദ്യത്തെ സ്കന്ധത്തിനെ സൃഷ്ടി എന്ന് പറയുന്നു. ഇനി 2-ാമത്തെ സ്കന്ധം എന്താണ്? അതുപോലെ തന്നെ 2-ാമത്തെ സ്കന്ധത്തിൽ സൃഷ്ടിക്ക് ശേഷമുള്ള പ്രപഞ്ചത്തിന്റെ വർണ്ണനയാണ്. അപ്പൊ ആദ്യത്തെ ഓർമ്മയുണ്ടോ എല്ലാവർക്കും? ആദ്യം കാരണോദകസായി വിഷ്ണു ആണ്. കാരണോദകസായി വിഷ്ണുവിൽ നിന്ന് പ്രപഞ്ചങ്ങൾ ഉണ്ടാവുന്നു. അതിനുശേഷം എന്തുണ്ടാവുന്നു? ഈ മഹാതത്വത്തിലാണ് നമ്മുടെ ഈ ഭൗതിക ലോകം സ്ഥിതി ചെയ്യുന്നത് എന്നാണ് പറയുന്നത് അല്ലെ. മഹാതത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? 24 മൂലകങ്ങളുണ്ട് അതില് അതോടൊപ്പം എന്താ ചേർന്ന് വരുന്നത്? ടൈം, അതായത് കാലം. അതിന്റെ കൂടെ കാലം കൂടി ചേർന്നിട്ടാണ് ഈ സൃഷ്ടി മുഴുവൻ നടക്കുന്നത്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഇവിടെ ജനിച്ച് വരുന്ന ഓരോ സൃഷ്ടിക്കും വന്നു കഴിഞ്ഞിട്ട് ഇത്ര കാലമാണ് ആയുസ് എന്നുള്ളതുണ്ട് അല്ലെ. അത് ചെടികളാണെങ്കിലും ചില ചെടികൾക്ക് 4 മാസമായിരിക്കാം, ഈ അമ്പാരിക്കാണെങ്കിൽ ഏതാനും നിമിഷങ്ങൾ മാത്രമാണുള്ളൂ, മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ഏതാനും വർഷങ്ങളാണ് അല്ലെ. അങ്ങനെ പല പല രീതിയിലാണ്. അപ്പൊ അതുകൊണ്ട് കാലം എന്ന് പറയുന്ന ഒരു മേമ്പൊടി ചേർക്കുക എന്നൊക്കെ പറയില്ലേ നമ്മള് കഷായത്തിനൊക്കെ, അതുപോലെ കാലം കൂടി ചേർത്തിട്ടാണ് എല്ലാ സൃഷ്ടികളും നടത്തുന്നത്. അപ്പൊ ഈ പ്രപഞ്ചത്തിൽ നിന്ന് വരുന്നത് എന്താണ്? അല്ല, കാരണോദകസായി വിഷ്ണുവിൽ നിന്ന് പ്രപഞ്ചങ്ങൾ വരുന്നു. ഇനി ആ പ്രപഞ്ചത്തിന്റെ ഉള്ളിലേക്ക് ആരാണ് വരുന്നത്? കാരണോദകസായി വിഷ്ണുവിന്റെ വിസ്തരണമായിട്ടുള്ള ഗർഭോദകസായി വിഷ്ണു വരുന്നു. ഗർഭോദകസായി വിഷ്ണു ആണ് ഈ എന്താണ് ഗർഭ ഓഷ്യനിലാണ് ശയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പൂർണ്ണമായും ഭൗതിക ലോകത്തിലാണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ അവിടെ നിന്നാണ് നമ്മളുടെ സൃഷ്ടികൾ, അതായത് ജീവജാലങ്ങളുടെ സൃഷ്ടികളൊക്കെ നടക്കുന്നത്. ആ 2-ാമത്തെ സൃഷ്ടിയാണ് നമ്മൾ എന്ത് പറയുക? വിസർഗ എന്ന് പറയുന്നത്. ആദ്യത്തെ സൃഷ്ടി എന്ന് പറയുന്നത് ഈ മൂലകങ്ങളും എല്ലാം ചേർന്നിട്ടുള്ള ആ ഒരു ഇതിനെ നമ്മൾ പറയുന്നത് സർഗ എന്നാണ്. 2-ാമത്തെ ബ്രഹ്മാവ് സൃഷ്ടിക്ക് പറയുന്നത് വിസർഗ എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ആ പ്രപഞ്ചങ്ങളൊക്കെ ഉണ്ടാവുന്നതൊക്കെ സർഗ എന്നുള്ളതിലാണ് വരിക. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്താണ്? ഇനി ജീവജാലങ്ങൾ. അപ്പൊ നമ്മൾക്ക് ഏകദേശം ഒരു എക്സാമ്പിൾ വേണമെങ്കിൽ മനസ്സിലാവാനായിട്ട് പറയണത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഗർഭോദകസായി വിഷ്ണു ആണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, നമ്മുടെ കർമ്മഫലങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് ഓരോരുത്തർക്കും നമ്മുടെ ശരീരം ലഭിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു അല്ലെ. ഹരേ കൃഷ്ണ. അതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളല്ലേ. പൂർവ്വജന്മ കർമ്മങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് ഓരോരുത്തരുടെ സ്വഭാവവും രൂപവും ഭാവവും ഒക്കെ ഉണ്ടാവണേ എന്നുള്ളത്. അപ്പൊ ഈ രൂപവും ഭാവവും തീരുമാനിക്കുന്നത് ആരാണ്? ഗർഭോദകസായി എന്നാണ് ആ തീരുമാനം വരുന്നത്. മനസ്സിലാവുണ്ടോ? അത് കഴിഞ്ഞിട്ട് അതിന് കൊടുക്കുന്നത് ആരാണ്? അതായത് നമ്മൾ ഒരു വീട് കെട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒരു എഞ്ചിനീയറെ നമ്മൾ സമീപിക്കുന്നു അല്ലെ. നമ്മൾ തന്നെ നിന്ന് വീട് കെട്ടുകയല്ലോ ചെയ്യുന്നത്. അപ്പൊ ഒരു എഞ്ചിനീയറുടെ കയ്യിൽ നമ്മൾ എന്താ കൊടുക്കുക? എങ്ങനത്തെ വീടാണ് കെട്ടേണ്ടത്? ഇപ്പൊ നമ്മൾ 3D പ്ലാൻ നമ്മൾ കൊടുക്കുകയാണ് അല്ലെ. അതായത് ഇങ്ങനെയൊക്കെ വേണം, റൂമിന്റെ ഉള്ളിൽ ഇന്ന പൊസിഷനിൽ ഇന്നതൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ഫുൾ ഐഡിയ ആർക്ക് കൊടുക്കും? എഞ്ചിനീയർ. എന്നിട്ട് ആ എഞ്ചിനീയർ വന്നു കഴിഞ്ഞിട്ട് അതിനനുസരിച്ച് നമുക്കൊരു വീട് ഉണ്ടാക്കി തരും. കറക്റ്റ് അല്ലേ? അപ്പൊ അതില് ആദ്യത്തെ ആ പ്ലാൻ എഞ്ചിനീയർക്ക് എന്തെങ്കിലും മാറ്റാനുള്ള അധികാരം ഉണ്ടോ?
ഇല്ല. ഇല്ല, കാരണം എന്താ, ആ ഓണർ പറയുന്ന മാതിരിയാണ് ചെയ്തു കൊടുക്കേണ്ടത്. അത് എഞ്ചിനീയർക്ക് ഇഷ്ടമായാലും ഇഷ്ടമില്ല. വേണമെങ്കിൽ സജഷൻസ് വേണമെങ്കിൽ എഞ്ചിനീയർ പറയും അല്ലെ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതെ. കുറച്ചും കൂടി നല്ലതായിരിക്കും എന്നുള്ളത് വേണമെങ്കിൽ പറയാം. പക്ഷേ ഭഗവാന്റെ ഇതിൽ വന്നു കഴിഞ്ഞിട്ട് അവിടെ സജഷൻസിന്റെ ആവശ്യമില്ലല്ലോ, എല്ലാം പൂർണ്ണമല്ലേ, പൂർണ്ണമായിട്ടുള്ള ഭഗവാനാണ് ആ ഇത് കൊടുക്കുന്നത്, അളവുകൾ കൊടുക്കുന്നത് അല്ലെ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അതായത് നമ്മളിൽ എത്ര സത്വ ഗുണുണ്ട്, രജോ ഗുണുണ്ട്, തമോ ഗുണുണ്ട്, ഇതെല്ലാം തീരുമാനിക്കുന്നത് ആരാണ്? ഗർഭോദസായി വിഷ്ണുവാണ്. ആ എല്ലാം പറഞ്ഞിട്ട് ബ്രഹ്മാവിനോട് പറയാണ് സൃഷ്ടി നടത്തൂ എന്ന് പറയുമ്പോൾ ബ്രഹ്മാവ് അതിനനുസരിച്ച് സൃഷ്ടി നടത്തുന്നു. ബ്രഹ്മാവിന്റെ സൃഷ്ടിയിലും ഏറ്റക്കുറച്ചിലുകളൊന്നും ഉണ്ടാവാറില്ല. വളരെ കൃത്യമായിട്ട് ബ്രഹ്മാവ് ആ സൃഷ്ടി നടത്തും അല്ലെ. അതാണ്. അപ്പം ഇത് ഈ രീതിയിൽ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ മറക്കില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ബ്രഹ്മാവ് നടത്തുന്ന സൃഷ്ടിയിലേക്ക് വന്നു കഴിഞ്ഞിട്ട് ആരാണ് ഉള്ളിലേക്ക് വരുന്നത്? ക്ഷീരോദകസായി വിഷ്ണു വരുമ്പോഴാണ് നമ്മൾ പൂർണ്ണമാവുന്നത്. അപ്പൊ ഇതാണ് സൃഷ്ടി എന്നുള്ളത് നമ്മൾ ഏകദേശം പഠിച്ചത്. ഇനി ഇതിനേക്കാളും എലോബറേറ്റ് ആയിട്ട് നമ്മൾ ഈ 2ാമത്തെ സ്കന്ധത്തിൽ വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കും കേട്ടോ, ഇനി വരും. അപ്പൊ ഇതിനേക്കാളും ഡീപ്പായിട്ട് ഈ പ്രപഞ്ചത്തിന്റെ 7 ലെയറുകൾ ഉണ്ട്, അതിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾക്ക് മേലെ പോകാൻ പറ്റുക എന്നുള്ളതൊക്കെ നമ്മൾ ഇനി പഠിക്കും. അത് വരുന്ന അധ്യായങ്ങളിൽ നമ്മൾ പഠിക്കും കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഏകദേശം സൃഷ്ടി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു രൂപം എല്ലാവർക്കും മനസ്സിലായില്ലേ? ഹരേ കൃഷ്ണ. അതേപോലെ തന്നെ 2ാം സ്കന്ധത്തിൽ സൃഷ്ടിക്ക് ശേഷമുള്ള പ്രപഞ്ചത്തിന്റെ വർണ്ണനയാണ്. അപ്പൊ ഇവിടെ 2ാമത്തെ സ്കന്ധത്തിൽ എന്താണ്? സൃഷ്ടിക്ക് ശേഷമുള്ള പ്രപഞ്ചത്തിന്റെ വർണ്ണനയാണ്. വിവിധ ഗ്രഹങ്ങളെ ഭഗവാന്റെ വിശു ശരീരത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളായിട്ടാണ് 2ാം സ്കന്ധത്തിൽ വിവരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് 2ാം സ്കന്ധത്തിനെ പ്രപഞ്ച ആവിഷ്കാരം എന്ന് വിളിക്കാം. അപ്പൊ ആദ്യത്തെ സ്കന്ധം എന്ന് പറയുന്നത് സൃഷ്ടി ആണ്. 2ാമത്തെ സ്കന്ധം എന്താണ്? പ്രപഞ്ച ആവിഷ്കാരം. അപ്പൊ 2ാം സ്കന്ധത്തിൽ 10 അധ്യായങ്ങളുണ്ട്. ഈ അധ്യായങ്ങളിൽ ശ്രീമദ് ഭാഗവതത്തിന്റെ ഉദ്ദേശ്യവും അതിന്റെ വിവിധ ലക്ഷണങ്ങളും വിവരിക്കുന്നു. പ്രഥമ അധ്യായം ജപത്തിന്റെ മഹിമയെ കുറിച്ച് പറയുന്നു. നൂതന ഭക്തൻ എങ്ങനെയാണ് ഭഗവാന്റെ വിശ്വരൂപത്തെ ധ്യാനിക്കേണ്ടത് എന്ന പ്രക്രിയയെ കുറിച്ചുള്ള സൂചനയും പ്രഥമ അധ്യായത്തിലുണ്ട് അല്ലെ. വിശ്വരൂപത്തിനെ എങ്ങനെയാ ധ്യാനിക്കേണ്ടതെന്നൊക്കെ നമ്മൾ ആദ്യത്തെ അധ്യായത്തിൽ പഠിച്ചതാണ്. ആദ്യ ശ്ലോകത്തിൽ പരീക്ഷ മഹാരാജാവിന്റെ ചോദ്യങ്ങൾക്ക് ശുകദേവ ഗോസ്വാമി ഉത്തരം നൽകുകയാണ്. മരണം ആസന്നമായ വേളയിൽ ഒരുവന്റെ കർത്തവ്യം എന്ത് എന്നതായിരുന്നു പരീക്ഷ മഹാരാജാവിന്റെ ചോദ്യം. ശ്രീകൃഷ്ണന്റെ ഉറ്റമിത്രമായ അർജുനന്റെ വംശജനായി അഭിമാനിച്ചിരുന്ന പരീക്ഷ മഹാരാജാവിന് ശുകദേവ് ഗോസ്വാമിയുടെ ആഗമനം വളരെ ആനന്ദദായകമായിരുന്നു. വ്യക്തിപരമായി അദ്ദേഹം വളരെ വിനമ്രനായിരുന്നു എങ്കിലും ഭഗവാൻ കൃഷ്ണൻ പാണ്ഡുപുത്രരായ തന്റെ പിതാമഹന്മാരോട്, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സ്വന്തം മുത്തച്ഛനായ അർജുനനോട് കാട്ടിയ കരുണയിൽ അദ്ദേഹത്തിനുള്ള സന്തോഷം രേഖപ്പെടുത്തി. അപ്പൊ എന്താണ്? ശുകദേവ് ഗോസ്വാമി വ്യക്തിപരമായി അദ്ദേഹം വളരെ വിനമ്രനായിരുന്നു അല്ലെ. ശുകദേവ് ഗോസ്വാമി ഭഗവാൻ കൃഷ്ണൻ പാണ്ഡുപുത്രരായ തന്റെ പിതാമഹന്മാരോട്, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സ്വന്തം മുത്തച്ഛനായ അർജുനനോട് കാണിച്ച കരുണയിൽ അദ്ദേഹത്തിനുള്ള സന്തോഷം വെളിപ്പെടുത്തി? പരീക്ഷിത് മഹാരാജാവ് വെളിപ്പെടുത്തി അല്ലെ. അപ്പൊ ഭഗവാൻ കൃഷ്ണന് പരീക്ഷിത് മഹാരാജാവിന്റെ കുടുംബത്തിൽ വളരെ പ്രീതി ഉണ്ടായിരുന്നത് കൊണ്ടാണ് പരീക്ഷിത് മഹാരാജാവിന്റെ മരണസമയത്ത് അദ്ദേഹത്തിനെ ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രക്രിയയിൽ സഹായിക്കുവാനായി ശുകദേവ് ഗോസ്വാമിയെ അയച്ചത്. അപ്പൊ എന്താണ്? കൃഷ്ണന് പരീക്ഷിത് മഹാരാജാവിന്റെ കുടുംബത്തോട് വളരെയധികം ഇഷ്ടമുണ്ട്. കാരണം എന്താണ്? അർജുനൻ സഖാവാണ്, ഒരു സുഹൃത്താണ് അല്ലെ, സുഹൃത്താണ്. അതുപോലെ തന്നെ ഏറ്റവും ശുദ്ധ ഭക്തനാണ്, എപ്പോഴും പിരിഞ്ഞിരിക്കാത്ത കൂട്ടുകാരായിരുന്നു. അപ്പൊ അർജുനന്റെ പേരക്കുട്ടിയാണ് പരീക്ഷിത് മഹാരാജാവ്. മാത്രമല്ല യുധിഷ്ഠിര മഹാരാജാവിനോടോ ജ്യേഷ്ഠ തുല്യനായ ആയിട്ടുള്ള ആ ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നു അല്ലെ. ധർമ്മരാജാവായിരുന്നു യുധിഷ്ഠിരൻ. അപ്പൊ അവർ അത്രയും ശുദ്ധഭക്തരായ, അവരെ അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടാണ് പരീക്ഷിത് മഹാരാജാവിനെ ആ മരണസമയത്ത് സഹായിക്കാനായിട്ട് ആരെ അയച്ചത്? ശുകദേവ് ഗോസ്വാമിയെ അയച്ചത് എന്നുള്ളതാണ്. ചെറുപ്പം മുതലേ കൃഷ്ണഭക്തനായിരുന്നത് കൊണ്ട് പരീക്ഷിത് മഹാരാജാവിന് കൃഷ്ണനോട് സ്വാഭാവികമായ സ്നേഹമുണ്ടായിരുന്നു. ശുകദേവ് ഗോസ്വാമിക്കും അദ്ദേഹത്തിന്റെ ഭക്തിയെക്കുറിച്ച് അറിയാമായിരുന്നു. ആകയാൽ തന്റെ കർത്തവ്യത്തെക്കുറിച്ചുള്ള രാജാവിന്റെ ചോദ്യങ്ങളെ അദ്ദേഹം സ്വാഗതം ചെയ്തു. ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കലാണ് ഓരോ ജീവാത്മാവിന്റെയും ആത്യന്തിക കർത്തവ്യം എന്ന് പരീക്ഷിത് മഹാരാജാവ് സൂചിപ്പിച്ചതുകൊണ്ട് ശുകദേവ് ഗോസ്വാമി ആ അഭിപ്രായത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് പറഞ്ഞു, താങ്കൾ കൃഷ്ണനെ കുറിച്ച് ചോദിച്ചതിനാൽ താങ്കളുടെ ചോദ്യം അതീവ ശ്രേയസ്കരമാണ്. ആദ്യ ശ്ലോകത്തിന്റെ വിവർത്തനം ഇപ്രകാരമാണ്. അപ്പൊ ഇവിടെ എന്താ പറയണേ? എന്താണ് ചോദിച്ചത്? മരണം ആസന്നമായ സമയത്ത് എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ആൻഡ് പരീക്ഷിത് മഹാരാജാവ് എന്താണ് തീരുമാനിച്ചിരുന്നത്? മരണം വരയ്ക്കും ശ്രീകൃഷ്ണ ഭഗവാനെ ധ്യാനിക്കാനാണ് തീരുമാനിച്ചിരുന്നത് അല്ലെ. ഈ 2 കാര്യങ്ങളും
ആർക്ക് വളരെ സന്തോഷകരമായിട്ട് തോന്നി? സുഖദേവ ഗോസ്വാമിക്ക്. കാരണം ആ സമയത്ത് വന്നു കഴിഞ്ഞിട്ട് ഭൗതികതയിൽ മുഴങ്ങി ഞാൻ എന്തൊക്കെ ആസ്വദിക്കാമെന്ന് നോക്കല്ല ചെയ്തത്. എന്താണ്, എങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് എത്താം, അപ്പോൾ ഒരു ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്താണ് എന്ന് മനസ്സിലാക്കിയ ഒരാളുടെ പ്രവൃത്തിയായിരുന്നു പരീക്ഷിത് മഹാരാജാവ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ശുകദേവ് ഗോസ്വാമി ഭഗവാനെ കുറിച്ച് ബന്ധപ്പെടുന്ന ഏത് കാര്യങ്ങളും ശുദ്ധഭക്തന്മാർക്ക് ഒരുപാട് സന്തോഷം നൽകും അല്ലെ. അതുകൊണ്ട് തന്നെ ശുകദേവ് ഗോസ്വാമിക്ക് വളരെ സന്തോഷമായി എന്നാണ് പറയുന്നത്. ഈ ശ്ലോകം 1. ശ്രീ ശുക ഉവാച ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കൊള്ളൂ കേട്ടോ. ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച ശ്രീ ശുക ഉവാച പര്യനേഷത്തെ പ്രശ്നഃ വര്യനേഷതേ പ്രശ്നഃ കൃതോ ലോകഹിതം നൃപ ആത്മവിസമ്മത പുംസാം ക്രോധവ്യാധിഷു യഃ പരഃ. ഹരേ കൃഷ്ണ. ശ്രീ ശുക ഉവാച. ശ്രീ ശുകദേവ് ഗോസ്വാമി പറഞ്ഞു, വരിയാൻ ശ്രേഷ്ഠമായ, ഏഷഹ ഈ തേ അങ്ങയുടെ, പ്രശ്നഹ ചോദ്യം, കൃത താങ്കളാൽ ആരായപ്പെട്ട, ലോകഹിതം സർവമാന ജനങ്ങൾക്കും ഉപകാരപ്രദമായ, നൃപം അല്ലയോ രാജാവേ, ആത്മവിത് അതീന്ദ്രിയവാദി, സമ്മതഃ സമ്മതമായ, പുംസാം സർവമനുഷ്യരുടെയും, ശ്രോതവ്യ ആദിഷു എല്ലാവിധ ശ്രവണങ്ങളിലും, യഹ എന്താണോ, പരഹ പരമമായത്. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീ ശുകദേവ് ഗോസ്വാമി പറഞ്ഞു, എന്റെ പ്രിയ രാജാവേ, സർവമാന ജനങ്ങൾക്കും അത്യന്തം ഹിതകരമാകയാൽ അങ്ങയുടെ ചോദ്യം തികച്ചും ശ്രേഷ്ഠമാണ്. അങ്ങയുടെ ചോദ്യത്തിന് ഉത്തരം ശ്രവണോത്തമവും ഓജസ് നിറഞ്ഞതും എല്ലാ അതീന്ദ്രിയവാദികളാലും സർവസമ്മതമാക്കപ്പെട്ടതുമാകുന്നു. അപ്പൊ ശുകദേവ് ഗോസ്വാമി എന്താ ഇവിടെ പറയുന്നത്? എല്ലാ ജനങ്ങൾക്കും വേണ്ടിയിട്ടാണ് അങ്ങേ ചോദിച്ചിട്ടുള്ളത്. കാരണം അങ്ങേക്ക് വേണ്ടി മാത്രമല്ല അല്ലെ, ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും മരിക്കാൻ പോകുന്ന ആൾക്കാരാണ്. അപ്പൊ എല്ലാവരും മരണസമയത്ത് എന്താണ് ചെയ്യേണ്ടത്, യഥാർത്ഥത്തിൽ ഇവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് ലോകഹിതമായിട്ടുള്ള ഒരു ചോദ്യമാണ് അങ്ങ് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് തികച്ചും ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉത്തരവും എല്ലാവർക്കും, അതായത് ഐക്യകണ്ഠേന എന്ന് പറയില്ലേ, എല്ലാവർക്കും എല്ലാവരും സമ്മതിക്കുന്നതാണ് ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത്. കാരണം ഒരേ ഒരു ഉത്തരേ ഉള്ളൂ ഇതിന് എന്നാണ് അതിന്റെ അർത്ഥം. അതായത് പല പല ഉത്തരങ്ങളില്ല എന്നർത്ഥം. ശ്രവണോത്തമമാണ്, അത് ഏറ്റവും ശ്രവിക്കുന്നതിൽ ഏറ്റവും ഉത്തമമാണ്. പിന്നെ എന്താണ്, ഓജസ് നിറഞ്ഞതാണ്. ഏത് അതീന്ദ്രിയവാദികളാലും, അതായത് ആരൊക്കെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണം, അതീന്ദ്രിയവാദി എന്ന് പറഞ്ഞാൽ എന്താണ്, ഭഗവാന്റെ അടുത്ത് എത്താൻ ശ്രമം നടത്തുന്ന ആൾക്കാരാണ് അല്ലെ. ഏത് അതീന്ദ്രിയവാദി ആണെന്നുണ്ടെങ്കിലും അവർക്ക് സമ്മതമായിരിക്കും ഇതിന്റെ ഉത്തരം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ആ ചോദ്യം പോലും അത്യന്തം ഹൃദ്യവും ശ്രവണോത്തമവും ശ്രേഷ്ഠവുമാകുന്നു. അത്തരം പ്രശ്നോത്തരികളുടെ ശ്രവണം മാത്രം ഒരുവനെ ജീവിതത്തിന്റെ പരമമായ പരിപൂർണതാവസ്ഥ നൽകുവാൻ പ്രാപ്തനാക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ യഥാർത്ഥ പരമപുരുഷനാകയാൽ അദ്ദേഹത്തെ സംബന്ധിക്കുന്ന ഏതു ചോദ്യവും സത്യവും പരിപൂർണവും കുറ്റമറ്റതുമാകുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള എന്തും എന്താണ്, പൂർണ്ണമാണ്. പൂർണ്ണം പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. അതിൽ നിന്ന് എന്ത് കുറച്ചാലും എന്ത് കൂട്ടിയാലും അത് പൂർണ്ണമാണ് അല്ലെ. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള എല്ലാം പൂർണ്ണമാണ് എന്നുള്ളതാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ യഥാർത്ഥ പരമപുരുഷനാകയാൽ അദ്ദേഹത്തെ സംബന്ധിക്കുന്ന ഏത് ചോദ്യവും സത്യവും പരിപൂർണവും കുറ്റമറ്റതുമാകുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രേമയുധ സേവനം പ്രാപ്തമാക്കുകയാണ് ജീവിതത്തിന്റെ പരമമായ പരിപൂർണതയെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണ ഭഗവാനെ സംബന്ധിക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒരുവനെ അത്യന്തം ഉത്തുംഗമായ ആ അതീന്ദ്രിയ പദവി വരെ ഉയർത്തും എന്നതിനാൽ ശ്രീകൃഷ്ണ ദർശനങ്ങളെ സംബന്ധിച്ച് പരീക്ഷിത് മഹാരാജാവിന്റെ അന്വേഷണങ്ങൾ പരമമായി ശ്ലാഘിക്കപ്പെട്ടു. അപ്പൊ എന്താണ്, ഭഗവാനെ കുറിച്ച് നമ്മൾ അറിയാൻ ശ്രമിക്കുകയാണ്. അതിന്റെ ഉദ്ദേശം ഒന്നുമില്ലെങ്കിൽ കൂടി എനിക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് അറിയണം, അദ്ദേഹത്തിന്റെ കഥ കേൾക്കണം എന്ന് പറഞ്ഞ് നമ്മൾ പോയിരുന്ന് ഏതെങ്കിലും ഒരു ശുദ്ധഭക്തന്റെ അടുത്തിരുന്ന് ആ കഥ കേൾക്കുകയാണെന്ന് വിചാരിച്ചോളൂ. അതുവരെയുള്ള നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ കുറഞ്ഞ് ഭഗവാനിലേക്കുള്ള ആകർഷണം വരാൻ തുടങ്ങും എന്നുള്ളതാണ്.
അപ്പൊ ഭഗവാനെ കുറിച്ച് എന്ത് കേട്ടാലും ഭഗവാനെ കുറിച്ച് എന്ത് അറിഞ്ഞു കഴിഞ്ഞാലും അത് നമ്മളുടെ ആത്മീയ പുരോഗതിക്കുള്ള ഒരു പടവായിട്ടാണ് ഉണ്ടാവുക, ഒരു പടിയായിട്ടാണ് ഉണ്ടാവുക മേലേക്ക് പോകാനുള്ള എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ കൃഷ്ണ ഭഗവാനിൽ മനസ്സിനെ ഏകാഗ്രമാക്കാൻ പരീക്ഷിത് മഹാരാജാവ് ആഗ്രഹിച്ചു. അത്തരമൊരു അന്തർലയനം കൃഷ്ണ ഭഗവാന്റെ അസാധാരണവും അത്ഭുതപൂർണവുമായ പ്രവൃത്തികളുടെ സരളമായ ശ്രവണത്തിലൂടെ സാധ്യമാണ്. അപ്പൊ ഏറ്റവും ഇപ്പൊ നമ്മൾ നവവിധ ഭക്തി പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ച് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? ശ്രവണം. കാരണം കേൾക്കുമ്പോഴാണ് നമ്മൾക്ക് ഒന്നിനോട് താല്പര്യം വരിക, അല്ലെ? എന്തെങ്കിലും നമ്മൾ കേൾക്കുമ്പോൾ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും അപ്പൊ ഒരു തുണിക്കടയിൽ പോയി വെച്ചോളൂ. ഒരു തുണിക്കടയിൽ പോയി കഴിഞ്ഞിട്ട് നമ്മളൊരു നല്ല ഒരു ഡ്രസ്സ് വാങ്ങണം എന്നുള്ള ഒരു ആഗ്രഹത്തോട് കൂടിയിട്ട് അവിടെ പോയിട്ട് ഒരു ഡ്രസ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിന്റെ ക്വാളിറ്റി ശരിക്കും നമുക്ക് കണ്ടാൽ പറയാൻ പറ്റുമോ? ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമ്മൾ ചിലത് തൊട്ട് നോക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഒരു ഐഡിയ എടുക്കാം, ഇത് നല്ല കോട്ടൺ ആണോ, ഇത് മിക്സ് ആണോ എന്നുള്ളത് ഉണ്ടെന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരോട് നമ്മൾ പറഞ്ഞു തരാണ് ഇതിന്റെ ക്വാളിറ്റി എന്നതൊക്കെയാണ്. ഇതിലിപ്പോ ഒരു പട്ടുസാരി ആണെങ്കിൽ ഇതിന്റെ ജെറി എന്ന് പറയുന്നത് ഇത്ര ഗ്രാം ഗോൾഡ് ആണ്, അങ്ങനെയൊക്കെ നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തരുമ്പോഴാണ് നമുക്ക് അതിന്റെ ഇതിന്റെ മൂല്യം എന്താണ് എന്ന് അറിയുക. നമ്മളെ സംബന്ധിച്ച് കഴിഞ്ഞിട്ട് ഒരു ആർട്ടിഫിഷ്യൽ ഡയമണ്ടും ഒരു ഒറിജിനൽ ഡയമണ്ടും മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കുമോ? ഹരേ കൃഷ്ണ, ഇല്ല അല്ലെ? അറിയുന്ന ആൾക്കാർ പറയുകയാണ് ഇത് ഇന്നമാരിയാണുള്ളത് കേട്ടോ, ഇത് ഇന്നമാരിയാണുള്ളത്, അത് ഇന്നമാരിയാണ് തിരിച്ചറിയാന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അറിയാം. അതുപോലെയാണ് ഭഗവാനെ കുറിച്ച് ശ്രവിക്കും തോറുമാണ് ഭഗവാന്റെ ചിന്താമണിധാമം ഇന്നതാണ്, ഭഗവാനാണ് ഈ സൃഷ്ടി മുഴുവൻ നടത്തിയിട്ടുള്ളത്. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഭഗവത്ഗീതയിൽ കൂടി ഭാഗവതത്തിൽ കൂടി അറിയുമ്പോഴല്ലേ നമ്മൾക്ക് കുറച്ചും കൂടി ഭഗവാനോട് ആകർഷണം കൂടുതൽ തോന്നുന്നത്, അല്ലേ? വെറുതെ നമ്മൾ കൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു ഭഗവാൻ എന്നുള്ളതിനേക്കാൾ ഇപ്പൊ നമ്മൾ ഒരുപാട് അറിയാണ് ഭഗവാനാണ് ഇന്നത് മാറിയുള്ളത്. അതുപോലെ നമ്മൾ ചിന്തിക്കുകയാണ് ഭഗവാൻ എങ്ങനെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ കയ്യിൽ നിർത്തിയിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ അറിയുമ്പോഴല്ലേ നമ്മൾക്ക് കൂടുതൽ ആകർഷണം വരുന്നത്. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആവിർഭാവം, അന്തർധാനം, പ്രവർത്തനങ്ങൾ എന്നിവയുടെ അതീന്ദ്രിയ സ്വഭാവം ശുദ്ധമായി ഗ്രഹിക്കുന്നതിലൂടെ ഒരുവൻ ഉടനെ സ്വഭാവനത്തിലേക്ക് ഭഗവത് ധാമത്തിലേക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരുപാട് സമയമായി അല്ലേ? സോറി ഇവിടുത്തെ. അപ്പൊ നമ്മൾക്ക് നാളെ എടുക്കാം കേട്ടോ, അടുത്ത ഇത് തൊട്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ബാക്കി ഭാഗം നാളെ തൊട്ട്. ഹരേ കൃഷ്ണ മാതാജി. പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഗൗര പ്രേമാനന്ദേ. ഹരേ ഹരി ബോൽ.